സ്റ്റോറീസ് ഓഫ് ദ ഷോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര റോസ്മലയിലേക്കും അതോടൊപ്പം തന്നെ രാജാത്തോട്ടത്തിലേക്കുമാണ്. യാത്രയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഞാൻ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത് കൊട്ടാരക്കലിൽ നിന്നാണ്. കൊട്ടാരക്കലിൽ നിന്ന് ഏകദേശം 62 കിലോമീറ്ററാണ് റോസ്മലയിലേക്കുള്ള ദൂരം. ആ 62 കിലോമീറ്ററിലെ 12 കിലോമീറ്റർ കിടിലെ ഓഫ് റോഡാണ്. അങ്ങനെ നമ്മൾ നേരെ ആര്യങ്കാവ് മോട്ടോർ വെഹിക്കിൾ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്തെത്തി. ഇവിടുന്ന് നേരെ വലത്തോട്ടാണ് റോസ്മലയിലേക്ക് പോകേണ്ടത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഇടത്തോട്ടാണല്ലോ പോകുന്നതെന്ന്. ഞാൻ കുറച്ച് വഴി തെറ്റി നേരെ പോയി. അവിടെ നേരെ തിരിച്ചു വന്നാണ് ഇപ്പോൾ പോകുന്നത്. യാത്രയുടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും റോഡിൻ്റെ അവസ്ഥ. റോസ്മലയിലേക്ക് എത്താൻ നമുക്ക് നിരവധി മാർഗ്ഗങ്ങളുണ്ട്. ഒന്ന്, രാവിലെ 6:30 കൊല്ലത്തുനിന്ന് പുറപ്പെടുന്ന KSRTC ബസ്, അല്ലെങ്കിൽ നമ്മുടെ സ്വകാര്യ വാഹനങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് ജീപ്പ് വഴി അങ്ങ് റോസ്മലയിലെത്താം. 1100 രൂപയാണ് അവർ ചാർജായി ഈടാക്കുന്നത്. യാത്ര മുന്നോട്ട് പോകുന്തോറും ഓഫ് റോഡ് എന്താണ് എന്ന് നമ്മളെ മനസ്സിലാക്കി തരുന്ന വഴികളാണ് അങ്ങോട്ട് മൊത്തം. അത്ര ഗംഭീരമായ വഴിയാണ്. നിങ്ങൾ ഓഫ് റോഡിങ് ഇഷ്ടപ്പെടുന്ന ഒരു ബൈക്ക് യാത്രികനാണെങ്കിൽ തീർച്ചയായും റോസ്മലയിലേക്ക് എത്തണം. 12 കിലോമീറ്റർ നീളമുള്ള അടിപൊളി ഓഫ് റോഡിംഗ് ആണ്. പോകുന്ന വഴികളിൽ നമുക്ക് വ്യത്യസ്തമായ കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. സൈഡ് സീനിങ്ങായി നമ്മളെ കാത്തിരിക്കുന്നത് തേക്കിൻ തോട്ടം, പുൽമേടുകൾ, മുളങ്കാടുകൾ, അങ്ങനെ നിരവധി കാഴ്ചകൾ. പക്ഷേ ബൈക്കിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ ബൈക്ക് ഓടിക്കുന്ന ആൾക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയം കാണത്തില്ല. കാരണം ഇത് ശ്രദ്ധിച്ചാൽ അയാൾ റോഡിൽ തന്നെ കിടക്കും. കാരണം ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചില്ലെങ്കിൽ പണി പാളുക തന്നെ ചെയ്യും. അത്രത്തോളം ബുദ്ധിമുട്ടുള്ളതാണ് മുന്നോട്ടുള്ള യാത്രകൾ. യാത്രകൾ ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ കാഴ്ചകൾ ഒട്ടും നമ്മളെ മടുപ്പിക്കാത്തതാണ്. എൻ്റെ കൂടെയുള്ളവളെ പരിചയപ്പെടുത്താൻ വിട്ടുപോയി. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് രഞ്ജിത്താണ്. അവൻ ഈ കാഴ്ചകളെല്ലാം കണ്ട് വാ വിളിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കാരണം അവനിന്ന് കിട്ടിയ നല്ലൊരു പണിയാണ്. കാരണം ഓഫ് റോഡിങ് സിറ്റുവേഷന് വീഡിയോ പിടിക്കുക എന്നുള്ളത് ഇച്ചിരി പാടാണ്. റോസ്മലയിലേക്ക് യാത്ര ഇരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള വാഹനങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുക. അല്ലെങ്കിൽ യാത്ര പാതി വെച്ചാണ് നിർത്തേണ്ടി വരും. അതാണ് അവസ്ഥ. കാട്ടിലൂടെയുള്ള ഏതൊരു യാത്രയും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത് ഇതുപോലെയുള്ള ചെറിയ അരുവികളാണ്. നമ്മൾ റോസ്മലയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ പ്രധാനമായും കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ് ഇതുപോലുള്ള നീരുറവകളും വാട്ടർ ക്രോസിങ്ങും എല്ലാം. കാട്ടിലൂടെയുള്ള യാത്രയിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കാരണം വെള്ളം കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് മൃഗങ്ങൾ ധാരാളമായി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ച് വേണം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ. ഇവിടുത്തെ ഒരു പ്രധാന കാഴ്ചയാണ് ഇതുപോലെയുള്ള വാട്ടർ ക്രോസിംഗ്. മഴക്കാലമായാൽ ഏകദേശം 10ഓളം വാട്ടർ ക്രോസിംഗ് നമുക്ക് കാണാൻ സാധിക്കും. ഇനി റോസ്മലയെ പറ്റി വേറൊരു കാര്യം കൂടിയുണ്ട്. ചെന്തുരുണി എന്ന ഫോറസ്റ്റ് ഏരിയയിലാണ് റോസ്മല സ്ഥിതി ചെയ്യുന്നത്. ചെന്തുരുണി എന്ന് പറയുന്നത് ഒരു മരത്തെയാണ്. ആ മരം കൂടുതലായി ഉള്ളതുകൊണ്ടാണ് ഇവിടെ ചെന്തുരുണി ഫോറസ്റ്റ് ഏരിയ എന്നറിയപ്പെടുന്നത്. സംഭവം ചെന്തുരുണിയെ പറ്റി എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അറിയാവുന്നവർ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും. കല്ലും മുള്ളും താണ്ടി ശബരിമല എത്തി എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ മോശമായ വഴിയിലൂടെ അങ്ങനെ ഏകദേശം നമ്മൾ റോസ്മലയുടെ ഒരു മുക്കാൽ ഭാഗം എത്തി എന്ന് പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. കാരണം ഇവിടെ നിന്നാണ് നമ്മൾ റോസ്മലയിലേക്ക് പോകാനുള്ള പാസ് എടുക്കേണ്ടത്. പ്രധാനമായും നമ്മൾ കൊടുക്കേണ്ട ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ നമ്മൾ വരുന്ന സ്ഥലം, നമ്മുടെ വണ്ടി നമ്പർ, നമ്മുടെ ഫോൺ നമ്പർ, ഇത്തരം ഡീറ്റെയിൽസാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ദൂരം മുന്നോട്ടെത്തിയാൽ നമുക്ക് റോസ്മലയിലേക്കുള്ള വഴിയും കാണിച്ച് നിൽക്കുന്ന ബോർഡ് കാണാൻ സാധിക്കും. അങ്ങനെ അവിടെ നിന്നും ഒരു 200 മീറ്റർ കൂടി സഞ്ചരിച്ചാൽ നമുക്ക് നേരെ റോസ്മലയിലേക്കുള്ള ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുന്നിലെത്താൻ സാധിക്കും. 50 രൂപയാണ് ഇവിടെ ടിക്കറ്റായി ഈടാക്കുന്നത്. അങ്ങനെ ടിക്കറ്റും എടുത്ത് നേരെ മുകളിലേക്ക് നടന്നു. ഏകദേശം 100 മീറ്ററോളം നമുക്ക് മുകളിലേക്ക് നടക്കേണ്ടതായുണ്ട് റോസ്മലയിലേക്ക് എത്താൻ. മുകളിലോട്ട് പോകേണ്ട വഴിയാവട്ടെ ഇതുപോലുള്ള പാറക്കെട്ടുകളിലൂടെ ഇടയിലൂടെ സാഹസികമായൊരു നടത്തം തന്നെ വേണം. പക്ഷെ മുകളിലെ കാഴ്ച എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ നമുക്കിതൊന്നും ഒരു ബുദ്ധിമുട്ടേ അല്ല. മുകളിലേക്ക് എത്തിയപ്പോൾ വേറെ കുറേ ആൾക്കാരെ കാണാൻ സാധിച്ചു. പരിചയപ്പെട്ടപ്പോഴാണ് അറിഞ്ഞത് അവർ മലപ്പുറംകാരാണ്. ഇവിടെ വന്നവരിൽ ഇവർ 3-4 പേരെ മാത്രമേ കണ്ടുള്ളൂ ഫാമിലിയായിട്ട് എത്തിയവർ. ബാക്കിയെല്ലാം ഫ്രീക്കൻ പയ്യന്മാരാണ്. കാരണം ഇവിടെ ഫാമിലിയായിട്ട് എത്തുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. കാരണം അത്ര ദുർഘടമാണ് വഴി. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഓഫ് റോഡിങ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വഴിയാണ് ആര്യങ്കാവിൽ നിന്നും റോസ്മലയിലേക്കുള്ള 12 കിലോമീറ്റർ. അത് ഒരു സംഭവം തന്നെയാണ്.
മുകളിലേക്കുള്ള ദൂരം കുറഞ്ഞു വരുന്നതിനോടൊപ്പം കാണാനുള്ള കാഴ്ചയുടെ ആകാംക്ഷ കൂടിക്കൂടി വന്നു. അങ്ങനെ നമ്മൾ ഏകദേശം ഫിനിഷിംഗ് പോയിന്റിലെത്തി. മെയിൻ ഗേറ്റും കടന്ന് നേരെ നമ്മൾ വ്യൂ പോയിന്റിലേക്ക് എത്താം. സത്യം പറയാമല്ലോ, ഈ കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം അത്ര മനോഹരമായ കാഴ്ചയാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്നും പറയാനില്ല. ഏകദേശം 25ഓളം കുഞ്ഞു ദ്വീപുകളാണ് ഇവിടെ ഉള്ളത്. അതിലൊരു ലവിൻ്റെ ആകൃതിയിലുള്ളൊരു ദ്വീപ് കൂടിയുണ്ട്. അത് നമുക്ക് പ്രകൃതി ഒരുക്കിയ സർപ്രൈസിങ് പാക്കേജാണ്. ക്യാമറയിലൂടെ കാണുന്നതിൻ്റെ 100 ഇരട്ടി ഭംഗിയാണ് നേരിട്ട് കാണുന്നത്. അത് പറഞ്ഞറിയിക്കുന്നതിലും നല്ലത് കണ്ട് തന്നെ ആസ്വദിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവരോടും എനിക്ക് റിക്വസ്റ്റ് കൂടിയുണ്ട്. നിങ്ങൾ ഒരിക്കലെങ്കിലും റോസ്മലയിലെത്തി ഈ കാഴ്ചകൾ കാണണം. കാരണം നിങ്ങളെ ഒട്ടും നിരാശപ്പെടുന്ന ഒരു കാഴ്ചയായിരിക്കില്ല ഇവിടെ ഉള്ളത്. കാരണം അതിന് ഞാൻ ഗ്യാരണ്ടി. വന്ന് കാണുക തന്നെ വേണം. വരുന്നവർക്ക് ബോണസായി അവിടെ ഒരു വ്യൂ പോയിൻ്റ് കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. പടികൾ കയറി മുകളിലെത്തിയാൽ കൂടുതൽ ഭംഗിയായ കാഴ്ചകൾ കാണാൻ സാധിക്കും. തെന്മല ഡാമിൻ്റെ റിസർവോയർ കൂടിയായ ഈ പ്രദേശം മഴക്കാലത്ത് ഇതിലും ഭംഗിയായിരിക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. കാഴ്ചകളിവിടെ അവസാനിക്കുന്നില്ല. രാജാത്തോട്ടത്തിൻ്റെ വിശേഷങ്ങളുമായി പാർട്ട് 2 ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.